കുറുക്കൻ ഒരു പക്ഷിയുടെ മുട്ട വിഴുങ്ങി. കുറച്ചു മാസങ്ങൾക്ക് ശേഷം അതൊരു കുഞ്ഞിക്കിളിക്ക് ജന്മം നൽകി. ആ പക്ഷിക്കുഞ്ഞ് അമ്മേ എന്ന് വിളിച്ച നിമിഷം കുറുക്കൻ ഭയന്ന് അവിടുന്ന് ഓടിപ്പോയി. പക്ഷെ അധികം ദൂരെ എത്തും മുമ്പേ കുറുക്കൻ ഒരു പുഴുവിനെ കൊണ്ട് തിരികെ വന്നു. ഒരു പക്ഷിയമ്മയെ പോലെ തന്നെ അത് ആ പക്ഷിക്കുഞ്ഞിന് ഭക്ഷണം നൽകി. അന്നു മുതൽ കുറുക്കൻ ആ പക്ഷിക്കുഞ്ഞിനെ സ്വന്തം മകനെ പോലെ തന്നെ വളർത്താൻ തുടങ്ങി. പക്ഷിക്കുഞ്ഞിനെ പറക്കാൻ പഠിപ്പിക്കാൻ വേണ്ടി കുറുക്കൻ തന്റെ കൈകൾ ചിറകുകളായി കരുതി മലമുകളിൽ നിന്ന് താഴേക്ക് ചാടി. കുറുക്കൻ വേദനയോടെ താഴെ വീഴുന്നത് കണ്ട് ആ പക്ഷിക്കുഞ്ഞ് ചിരിച്ചു. ഓരോ ദിവസവും കുറുക്കൻ ആ പക്ഷിയുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നു. കാലം കടന്നുപോയി. പക്ഷിക്കുഞ്ഞ് വളർന്ന് വലിയൊരു പക്ഷിയായി. കുറുക്കന്റെ മേൽനോട്ടത്തിൽ അത് സ്വന്തമായി ഇര തേടാൻ പഠിച്ചു. കനത്ത മഴ പെയ്യുമ്പോൾ അവർ ഒരു ഗുഹയിൽ ചേർന്നിരിക്കും. ഒരു ദിവസം രാവിലെ കുറുക്കൻ ഉണർന്നപ്പോൾ പക്ഷിക്കുഞ്ഞിനെ അവിടെ കണ്ടില്ല. എല്ലായിടത്തും തിരിഞ്ഞപ്പോൾ ആ പക്ഷി സ്വന്തമായി ഒരു കൂട് നിർമ്മിക്കാൻ തുടങ്ങിയതായി കുറുക്കന് മനസ്സിലായി. അന്ന് കുറുക്കൻ ആ പക്ഷിയെ ഒരു മീൻ മോഷ്ടിക്കാൻ വേണ്ടി കൊണ്ടുപോയി. എന്നാൽ അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നതിന് മുമ്പേ ഒരു കരടി അവരെ കണ്ടു. കുറുക്കൻ തിരിഞ്ഞോടി. എങ്കിലും കരുത്തനായ കരടിയുടെ മുൻപിൽ കുറുക്കന് പിടിച്ചു നിൽക്കാനായിട്ട് ആയില്ല. നിർണായക നിമിഷത്തിൽ ആ പക്ഷി പറന്നു വന്ന് കുറുക്കനെ രക്ഷപ്പെടാൻ സഹായിച്ചു. മുന്നിൽ വഴിയില്ലാത്ത ഒരു മലയിടുക്കായതിനാൽ രണ്ട് കരടികളും അവിടെ നിന്നു. കരടികൾ പിടിക്കാറായപ്പോൾ ആ പക്ഷി കുറുക്കനെ എടുത്ത് മലമുകളിൽ നിന്ന് പറന്നുയർന്നു. എന്നാൽ പക്ഷിക്ക് കുറുക്കന്റെ ഭാരം താങ്ങാൻ പറ്റിയില്ല. പക്ഷിയുടെ ശക്തി കുറയാനും അവർ സാവധാനം താഴേക്ക് താഴാനുമായിട്ട് തുടങ്ങി. പക്ഷിക്ക് ഒരു ഭാരമാകാതിരിക്കാൻ ആഗ്രഹിക്കാതെ കുറുക്കൻ പിടിവിട്ട് താഴേക്ക് വീണു. പെട്ടെന്ന് മറ്റൊരു വലിയ പക്ഷിയുടെ നഖങ്ങൾ താഴേക്ക് വീണ കുറുക്കനെ പിടിച്ചു. കുറുക്കൻ രക്ഷപ്പെട്ടു. എന്നാൽ തന്റെ പ്രിയപ്പെട്ട പക്ഷിക്കുഞ്ഞിനോട് യാത്ര പറയേണ്ട സമയമായെന്ന് മനസ്സിലായ കുറുക്കന് സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. തന്റെ കുഞ്ഞിനെ വളർത്തിയതിന് നന്ദിയായി ആ വലിയ പക്ഷി കുറുക്കന് ഒരു മീനിനെ സമ്മാനമായിട്ട് നൽകി. പോകുന്നതിന് മുമ്പ് ആ പക്ഷിക്കുഞ്ഞ് കുറുക്കനെ ഒന്നുകൂടി ഉമ്മ വെച്ചു. പിന്നീട് അത് തന്റെ അമ്മയോടൊപ്പം കാട് വിട്ട് പറന്നുപോയി.